ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് രണ്ടാമത്തെ അധ്യായത്തിന്റെ എത്ര ശ്ലോകം വരെ എടുത്തത്? 50 വരെ എടുത്തില്ലേ? 50 വരെ അല്ലേ? ബുദ്ധിത്വ ജഹാതി. പതാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ എടുത്തത് അല്ലേ? എന്നല്ലേ? ഭക്തിയുക്തോ ജഹാതി ഭഗവത് സേവനം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ? അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട് സാധിക്കുന്നതാണ് ഇന്നലെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മജം ബുദ്ധിയുക്ത ഹി ഫലം ത്യക്ത മനീഷിനഃ കർമ്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്തി നാമയം. ഇപ്രകാരം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി അവർ സകല കഷ്ടതകൾക്കുപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന് ഭക്തിയുടെ സേവനം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടായിരുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഋഷീശ്വരന്മാരെ അല്ലെങ്കിൽ ഭക്തന്മാരൊക്കെ എല്ലാ തരത്തിലുള്ള കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരായത്. അങ്ങനെ അവർക്ക് ഈ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായിട്ട് അതിന്റെ മുകളിലേക്കുള്ള ഒരു അവസ്ഥ, സകല കഷ്ടതകൾക്കുപരിയായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് അവർക്ക് സാധിച്ചു. യഥാ തേ മോഹ കലിലം ബുദ്ധിർ വ്യതിരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനായി തീരും. അതായത് ബുദ്ധി വ്യാമോഹം എന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ നമുക്ക് കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? ഉദാസീനനായിരിക്കും. നമുക്ക് ഒന്നിനും ഒരു എന്തുണ്ടാവില്ല, ഒരു ഭാവവ്യത്യാസം ഉണ്ടാവില്ല. നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ശ്രുതി വിപ്രതിപന്നാതേ യഥാസ്യാസ്യതി നിശ്ചല സമാധാ വചല ബുദ്ധിസ്തഥാ യോഗാമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. എപ്പോഴാണോ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ, വേദങ്ങളിൽ വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നത്, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ഉറച്ചു നിൽക്കുന്നത്, അതായത് നമ്മൾ ഫലോദിഷ്ട കർമ്മങ്ങളിലേക്ക് പോകാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നത് എപ്പോഴാണോ അപ്പോ നിനക്ക് എന്ത് സാധിക്കും? ദിവ്യാവബോധം കൈവരിക്കാനായിട്ട് പറയാനായിട്ട് സാധിക്കും. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സ്തമാദിസ്തസ്യ കേശവ സ്ഥിഖാതീം കി പ്രഭാഷേത കിമാസീത വ്രജേത കീം. അപ്പൊ അർജുനൻ ചോദിക്കാണ്, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? അർജുനൻ ചോദിക്കുന്നത് ഇവിടെ ദിവ്യാവബോധസ്ഥിതനായിട്ടുള്ള ഇതൊക്കെ മറികടന്നിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്? അദ്ദേഹത്തിന്റെ സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച
പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മന തുഷ്ട സ്ഥിത പ്രജ്ഞസ്തദോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ അയാൾ സ്ഥിതപ്രജ്ഞനാണെന്ന് പറയപ്പെടുന്നു. അപ്പോ ഭഗവാൻ പറഞ്ഞത് മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയകാംക്ഷകൾ, നമ്മളെ മനസ്സിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പലതരത്തിലുള്ള ഇന്ദ്രിയ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ ത്യജിക്കുന്നതിനോടൊപ്പം, നമ്മുടെ ആഗ്രഹങ്ങൾ മുഴുവൻ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുന്ന ഒരാളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. കാരണം നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആ ആഗ്രഹങ്ങളെ ത്യജിക്കുന്നതോടൊപ്പം തന്നെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. ദുഃഖേഷാനുദിഗ്മനഃ സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിത ധീർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മുക്തനായും ഇരിക്കുന്ന ആ വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ഇവിടെ പറഞ്ഞ സ്ഥിതപ്രജ്ഞ വെച്ചാല് ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവില് മനസ്സ് പ്രക്ഷുബ്ധമാകുന്നില്ല, പിന്നെ സുഖം വരുമ്പോ അമിതമായി സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നുമില്ല, ഭയം, ആസക്തി, ക്രോധം ഇതിൽ നിന്നൊക്കെ മുക്തനായ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിൽ നമുക്ക് എന്ത് വരുന്നില്ല? പ്രക്ഷുബ്ധനാകുന്നില്ല, മനസ്സ് പ്രക്ഷുബ്ധമാകുന്നില്ല. അതുപോലെ തന്നെ സുഖം വരുമ്പോ അധികം സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിൽ, ത്രിവിധ ക്ലേശങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ 3 തരത്തിലുള്ള ക്ലേശങ്ങളാണ് നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ഒന്ന് ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. ഇതാണ് 3 തരത്തിലുള്ള ക്ലേശങ്ങള്. ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് ശരീരവും മനസ്സും നിമിത്തം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആധ്യാത്മികം. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെ എന്ത് പറയാം? ആധ്യാത്മികം എന്ന് പറയാം. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആധ്യാത്മികം. അതായത് നമുക്ക് രോഗങ്ങളൊക്കെ വരുന്നതൊക്കെ ആധ്യാത്മികത്തിൽ വരുന്നതാണ്. ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട്, ജീവികളിൽ നിന്നുണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആദി ഭൗതികം എന്ന് പറയുന്നത്. നമ്മുടെ ശത്രുക്കളെ കൊണ്ടുണ്ടാകുന്നത്, മറ്റുള്ള മൃഗങ്ങളെ കൊണ്ടുണ്ടാകുന്നത്, അതൊക്കെ ഏതിലാ വരുന്നത്? ആദി ഭൗതികത്തിലും. ആദി ദൈവികം എന്ന് പറഞ്ഞാല് പ്രകൃതിയിൽ നിന്നുണ്ടാകുന്നത്, മഴ, നല്ല കഠിനമായിട്ടുള്ള മഴ, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടല്, അതൊക്കെ എന്താണ്? പ്രകൃതി കൊണ്ടുണ്ടാകുന്നതാണ്. അതാണ് ആദി ദൈവികം. 3 തരത്തിലുള്ള ക്ലേശങ്ങള്: ആധ്യാത്മികം, ആദി ദൈവികം, ആദി ഭൗതികം. ഇത്തരത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടായാലും നമുക്ക് എന്ത് വരുന്നില്ല? മനസ്സ് പ്രക്ഷുബ്ധമാവുന്നില്ല, പിന്നെ സുഖത്തിൽ അമിതമായി സന്തോഷിക്കുന്നില്ല, ദുഃഖത്തിൽ അധികം ദുഃഖിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. യാ സർവത്രാനപി സ്നേഹ തത്തത് പ്രാപ്യാശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിലാലും ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ. അപ്പൊ ഈ ഭൗതിക ലോകത്തില് തനിക്ക് ലഭിക്കുന്ന എന്തായാലും, അത് നല്ലതായാലും ചീത്തയായാലും, അതിനാൽ ഒന്നിനെയും ബാധിക്കില്ല, ഒന്നും അതിന് ബാധിക്കുന്നില്ല, പിന്നെ അതിനെ പുകഴ്ത്തുന്നില്ല, പുച്ഛിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്നവനാണ് ആര്? സമ്പൂർണ്ണ ജ്ഞാനത്തില് ഉറച്ചു നിൽക്കുന്നവൻ. ഭൗതിക പരിപ്രവർത്തനത്തിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ പാതയേൽക്കാതെയുള്ള ഭക്തനെ കൃഷ്ണാവബോധമുറച്ചവനാണ്. ഭക്തൻ കൃഷ്ണാവബോധമുറച്ചവനാണ്. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള, കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള, കൃഷ്ണാവബോധം ബാധിച്ച ഭക്തനെ എന്ത് ബാധിക്കുന്നില്ല? ഈ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കുന്നില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള, കൃഷ്ണാവബോധം മുറിച്ച ഭക്തന് ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചാല് 2 ഭാവങ്ങള്.
അതൊന്നും ബാധിക്കില്ല. എന്തായാലും എല്ലാത്തിനെയും ഒരേപോലെ കാണുന്ന വ്യക്തിയായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? സമാധി എന്ന് പറയാനായിട്ട് സാധിക്കും. സമാധിയിലേക്കാണത് ജീവാത്മാവിനെ എത്തിക്കുന്നത്. അങ്ങനെ യഥാ സംഹരതേ ചായം കൂർമോംഗാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെ ലക്ഷണം. അപ്പോ നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് എന്ത്? ഒരു യോഗിയുടെ ആയാലും ഒരു ഭക്തന്റെ ആയാലും ഒരു ആത്മജ്ഞാനിയുടെയും ലക്ഷണം. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങൾ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഒഴിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പൊ സുഖാനുഭവങ്ങളൊക്കെ ചുരുക്കിയിട്ട് ഈ വിധി നിഷേധങ്ങൾ അനുസരിക്കാൻ സാധിക്കാത്തവർക്ക് എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. ഉദാഹരണം ആമ. എങ്ങനെയാണ് ആമ? ആ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. മറ്റുള്ള അവസരങ്ങളിൽ അത് ഉൾവലിക്കും. ആമ ചെയ്യുന്ന പോലെ എന്ത് ചെയ്യുന്ന? കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. അല്ലാത്ത സന്ദർഭങ്ങൾ അതെന്ത് ചെയ്യും? അത് ഉള്ളിലേക്ക് വലിച്ചു വെക്കും. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. അപ്പൊ സ്വന്തം തൃപ്തിക്കായി ഉപയോഗിക്കുന്നതിന് പകരം ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവിടെ അർജുനന് ലഭിക്കുന്ന ഉപദേശം തന്നെ. വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ടാവ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ വിഷയസുഖങ്ങളോടുള്ള താല്പര്യം ഉണ്ടെങ്കിലും ആത്മാവ് എന്ത് വേണം? ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. അങ്ങനെ ഇത്തരത്തിലുള്ള പ്രക്രിയകളൊക്കെ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ ആരായിട്ട് മാറും? സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കാൻ സാധ്യമല്ല. അപ്പൊ നമുക്ക് ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കണമെങ്കിൽ നമ്മൾ ഏതവസ്ഥയിലായിരിക്കണം? അതീന്ദ്രിയ അവസ്ഥയിൽ ആയിരിക്കണം. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചായിട്ട് ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ഒന്നിലും ആസക്തി ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ സൗന്ദര്യത്തിൽ ആസക്തരായവർക്ക് ഇനി ഭൗതിക പ്രപഞ്ചത്തിലുള്ള ജഡവസ്തുക്കൾ ഒന്നിലും ഭൗതിക പദാർത്ഥത്തിൽ ഒന്നിലും എന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. അപ്പൊ കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തന്നെത്താനെ നശിച്ചു പോകും. യതതോഹ്യപ്പി കൗന്ദേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളതുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അത് ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് അടക്കമില്ലാത്തതാണ്, കരുത്തുള്ളതാണ്. അപ്പൊ അർജുന, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിന് വിവേകിയാണെങ്കിൽ പോലും അതെന്ത് ചെയ്യാണ്? അത് ബലാത്കാരേണ വലിച്ചു നീക്കാണ് ചെയ്യുന്നത്. പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ചതല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധം ഇല്ലാതെ നമുക്ക് ഇന്ദ്രിയത്തിനെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാതെ നമുക്ക് ഇത്തരത്തിലുള്ള ഭൗതികമായ കാര്യത്തിൽ നമുക്ക് പിന്മാറാനും നമുക്ക് സാധിക്കില്ല. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുമ്പിൽ അനാസ്വാദങ്ങളാണ്. അത് അത്രമേൽ ദിവ്യമായ വിശിഷ്ട അനുഭൂതിയാണ് കൃഷ്ണാവബോധം. അപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ എങ്ങനെയാ പറഞ്ഞത്? കൃഷ്ണാവബോധത്തിന് മുന്നിൽ ഇതൊക്കെ അനാസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായ വിശിഷ്ട അനുഭൂതിയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്ന പോലെയുള്ള ഒരു അനുഭവമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയത് സവൈ മനപൂര കൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാർന്ന് വർണ്ണനെ. അപ്പൊ അംബരീഷ് മഹാരാജാവ് അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച വ്യക്തിയാണ്. അങ്ങനെ അംബരീഷ് മഹാരാജാവിന് എന്ത് സാധിച്ചിട്ടുണ്ട്? ദുർവാസ മഹർഷിയെ പരാജിതനാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതാണ്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. അപ്പൊ ഇന്ദ്രിയങ്ങളെ മുഴുവനും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് പറയാനായിട്ട് സാധിക്കും. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ വിജയം സാധ്യമല്ല. ഉദാഹരണമാണ് മഹർഷി ദുർവാസാവ്. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. അതിന് ഉദാഹരണം പറയുന്നത് ദുർവാസ മഹർഷിയാണ്. കാരണം ഭയങ്കര കോപമുള്ളൊരു വ്യക്തിയാണ് ആര്? ദുർവാസ മഹർഷി അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ദേഷ്യം ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധം ഉണ്ടെങ്കിലേ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകൾ ഉപയോഗിച്ചു. ഭഗവത് കഥാശ്രവണത്തിൽ കർണങ്ങളും തദ്രൂപ ദർശനത്തിൽ കണ്ണുകളും ഭക്തന്മാരുടെ ശരീരസ്പർശനത്തിൽ സ്വദേഹവും തൃപ്പാദാർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതില് നാസികയും ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. കൃഷ്ണക്ഷേത്രങ്ങളിലേക്കുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി. ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച വ്യക്തിയാണ് ആര്? അംബരീഷ് മഹാരാജാവ്. അദ്ദേഹം എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ഇവിടെ ചെയ്തത്. ധ്യായതോ വിഷയാൻ പുംസ സംഘസ്തേഷൂപജായതേ സംഘ സംജായതേ കാമാ കാമാത് ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും കാമത്തിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കാൻ നമുക്ക് എന്ത് വരും? അതില് ആസക്തി വരും. അങ്ങനെ ആസക്തി ഉണ്ടാകുമ്പോ ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും? കാമം വരും. കാമത്തിൽ നിന്ന് ക്രോധം വരും. കൃഷ്ണാവബോധമില്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വഴിപ്പെട്ടു പോകാണ് ആര്? കൃഷ്ണാവബോധം ഇല്ലാത്തവര് ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോ. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിലുണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതാണെന്ത്? ഒരു ഭക്തന്റെ വിജയരഹസ്യം. ഒരു ഭക്തൻ എങ്ങനെയാണ്? ഭഗവാന്റെ സമ്പർക്കം കൊണ്ട് ആത്മീയ ആനന്ദം അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ ഭൗതികമായ സുഖങ്ങളൊക്കെ അവഗണിക്കും. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴവും ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്ന് സമ്മോഹം ഉണ്ടാകും. സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം. അപ്പൊ അങ്ങനെ ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് വീണ്ടും നാശം സംഭവിക്കണം. അപ്പൊ ഒരു വ്യക്തിക്ക് എന്താ? ഇന്ദ്രിയ വിഷയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇന്ദ്രിയ വിഷയത്തിൽ നിന്ന് കാമം, കാമത്തിൽ നിന്ന് ക്രോധം, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാക്കും. കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ കൂടുതൽ ചെല്ലുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജനങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് കൈക്കൊള്ളും. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണും. അപ്പൊ കൃഷ്ണനാണ് ഏറ്റവും പരമമായ ആസ്വാദകൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതാം സർവഭൂതാനം ജ്ഞാത്വം മാം ശാന്തി പൃച്ഛതി. അല്ലെ, എല്ലാത്തിന്റെ ഭോക്താവാരാണ്? ഭഗവാനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം പ്രസാദം നമ്മൾ കൈക്കൊള്ളും. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം കഴിക്കുകയും ചെയ്യും. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കും പിന്നെ നമ്മളത് സ്വീകരിക്കുന്നത്.
രാഗദ്വേഷ വിമുക്തസ്തു വിഷയാനീന്ദ്രിയൈശ്വര്യൻ ആത്മവശ്യ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധന വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഈ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട്, രാഗദ്വേഷങ്ങൾ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഇല്ലാതാക്കിയിട്ട് നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ പൂർണ്ണ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ലാതെ അതൊക്കെ മാറ്റി നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ലഭിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം നമുക്ക് ലഭിക്കും. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈഷിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി നമുക്ക് തോന്നാൻ അയാൾ എന്ത് ചെയ്യാണ്? ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഈ വിഷയങ്ങളില് അനാസക്തനായിരിക്കും. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകിയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയാണ്? കൃഷ്ണനെ പ്രീതിപ്പെടുത്താന്ന് മാത്രമാണ് ആരുടെ ലക്ഷ്യം? ഒരു ഭക്തന്റെ ലക്ഷ്യം. അപ്പൊ മറ്റുള്ള ആസക്തികളിൽ നിന്നെല്ലാം അദ്ദേഹം മുക്തനായിരിക്കും. തന്റെ പ്രവർത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണങ്ങളുണ്ട്. അപ്പൊ എല്ലാതും ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഒരു ഭക്തൻ പ്രവർത്തിക്കുന്നത്. ഭക്തന് കൈവരുന്ന അഹേതുകമായ ഭഗവത് പ്രസാദമാണ് കൃഷ്ണ അവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യമാണ് ശരിക്കും എന്ത്? പ്രസാദമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പരിവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായി അവബോധത്തിൽ അയാൾ താമസം വിനാ സ്ഥിരപ്രതിഷ്ഠനാകുന്നു. അപ്പോ കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരു വ്യക്തിക്ക് ഭൗതികതയിലുള്ള ത്രിവിധ ക്ലേശങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. സംതൃപ്തനായ ഈ അവബോധത്തിൽ അയാള് താമസം വിനാ തന്നെ സ്ഥിരപ്രതിഷ്ഠനാകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ത്രിവിധ ക്ലേശങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവികം. ഇത്തരത്തിലുള്ള ക്ലേശങ്ങളൊന്നും ആരെ ബാധിക്കില്ല? പിന്നെ കൃഷ്ണാവബോധത്തിൽ തൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ബാധിക്കുന്നില്ല. അയാൾക്ക് സ്ഥിരപ്രതിഷ്ഠനാകാനായിട്ടും സാധിക്കും. നാസ്തി ബുദ്ധിര യുക്തസ്യ നാചായുക്തസ്യ ഭാവനാം നാചാഭായത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവർക്ക് സമാധാനം ഉണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല. കൃഷ്ണാവബോധമില്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപോയജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയാണെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ ഉടമയും എല്ലാ ജീവജാലങ്ങളുടെ യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്ക് മാത്രമേ സമാധാനം ലഭിക്കുള്ളൂ. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ്, എല്ലാത്തിന്റെയും ഉടമ ഭഗവാനാണ്, എല്ലാവരുടെ സുഹൃത്തും ഭഗവാനാണെന്ന് അറിയുന്നവർക്കാണ് ശരിയായ രീതിയിലുള്ള സമാധാനം ലഭിക്കുന്നത്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനോ വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവാമി വാംപസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ, അപ്പൊ വെള്ളത്തിൽ കിടക്കുന്ന തോണിയെ കൊടുങ്കാറ്റ് അലയ്ക്കുന്ന പോലെ ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഇന്ദ്രിയങ്ങളിൽ നമ്മുടെ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ബുദ്ധിയെയും അത് വലിച്ചിഴയ്ക്കും. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മള് കൃഷ്ണാവബോധത്തില് പ്രവർത്തന നിരതമാക്കണം. ഇവിടെ അംബരീഷ് മഹാരാജാവിന്റെ നേരത്തെ നമ്മൾ കണ്ടത്. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് പറയാണ് എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കണം. അങ്ങനെ കഴിയുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കുക. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ മുഴുകുക. അങ്ങനെ മാത്രമേ നമുക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ.
യാനിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശ പശ്യതോ മുനെ. സർവ്വജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ സർവ്വജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോ ആത്മസംയമനം പാലിച്ച ഒരു വ്യക്തി, കൈവരിച്ച ഒരു വ്യക്തി ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുന്ന സമയത്തോ ഈ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അതായത് ഇവിടെ ബുദ്ധിമാന്മാരെ കുറിച്ച് രണ്ട് തരത്തിലാണ് പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? ഒന്ന് വിഷയസുഖത്തിന് പൂർത്തിക്ക് വേണ്ടിയിട്ട് ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നു. ഒന്നാമത്തെ കൂട്ടര് ബുദ്ധി ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഈ ഭൗതികമായിട്ടുള്ള സുഖം ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, ഭൗതികമായിട്ടുള്ള സുഖങ്ങളിലൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നവര്. രണ്ടാമത്തത് ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവര്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അതിന് വേണ്ടിയിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നവര് ഒന്നാമത്തെ കൂട്ടര്. പക്ഷെ ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ വിഷയപൂർത്തിക, അതായത് നമ്മൾ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നവരും, പിന്നെ അന്തർമുഖനായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പരിശീലിക്കുന്നവർ, അതിന് ബുദ്ധി ഉപയോഗിക്കുന്നവര്. അപ്പൊ ഇവിടെ അന്തർദൃഷ്ടിയായിട്ടുള്ള ഋഷി എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള കർമ്മികളുടെ രാവിലെ, അതായത് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുന്നവര് രാത്രിയില് ഇവര് ഉണർന്നിരിക്കും. ആര്? ആത്മസാക്ഷാത്കാരത്തിന് പ്രവർത്തിക്കുന്നവർ ഉണർന്നിരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ ആ ക്രമികമായ മുന്നേറ്റത്തില് അവർക്ക് അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപൂര്യമാണ് അമചലപ്രതിഷ്ഠം സമുദ്രമാപാ പ്രവിശന്തി യത്വത് കാമായം പ്രവിശന്തി സർവേ സാശാന്തി മാപ്നോതി ന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പരിഷ്കൃതനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പൊ എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക്, അപ്പൊ എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എന്ത്? സമുദ്രം. ആ സമുദ്രത്തിലേക്ക് നദികള് വരുന്നത് പോലെ, നദികൾ ചേരുന്നത് പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത, അപ്പൊ ആഗ്രഹങ്ങൾ ഉണ്ടാവും, പക്ഷെ അതിലൊന്നും പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യനാണ് എന്ത് സാധിക്കുന്നത്? മനുഷ്യനാണ് ശാന്തി ലഭിക്കുന്നത്. അല്ലാതെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല ശാന്തി ലഭിക്കുന്നത്. കൃഷ്ണാവബോധം ഉറച്ച വ്യക്തിക്ക് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെ സദാ പരിപൂർണനാണ് ആര്? കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി സദാ പരിപൂർണനായിരിക്കും. വിഹായ കാമാൻ സർവാൻ പൂമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര സാശാന്തി മതിഗച്ഛതി. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങള് അതിൽ നിന്നൊക്കെ മുക്തനായിട്ട്, ഉടമസ്ഥാവകാശ ബോധമില്ലാതെ, മിഥ്യാഹംഭാവം ഇല്ലാതെ നിസ്പൃഹനായിട്ട് വർത്തിക്കുന്നതിന് നമുക്ക് ഒന്നിനോടും എന്തില്ല? സമഭാവം. നമുക്ക് ഒന്നുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. എല്ലാതും നമ്മുടേതല്ല, നമ്മൾ ഒരു വാടക വീട്ടിൽ നിൽക്കുന്ന പോലെ അങ്ങനെ പ്രവർത്തിക്കുന്നവന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധമാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്നറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെ ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമസ്ഥാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. അപ്പൊ ഇവിടെ പറയുന്നത് തന്റെ യഥാർത്ഥ സ്ഥിതി എന്താണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കി താൻ ശരീരമാണ് താനെന്ന വ്യാമോഹത്തിൽ ഒന്നും അവകാശപ്പെടാതെ ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമസ്ഥാവകാശമില്ലാതെ, ഒന്നും നമ്മളുടേതല്ല എന്ന് മനസ്സിലാക്കി നമുക്ക് ഉടമസ്ഥാവകാശം ഇല്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ പരമമായ കാഷ്ഠ എന്ന് പറയുന്നത്. പരമമായിട്ടുള്ള കാര്യം അതാണ്. അപ്പോ നമ്മുടേതായിട്ട് ഒന്നുമില്ല, എല്ലാം ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കുക. ഏഷാ ബ്രഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേപി ബ്രഹ്മ നിർവാണ മൃച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടർന്നുവാൻ ഭഗവത്ധാമത്തിലെത്തും. അപ്പൊ ഏതിലെത്തിയാലാണോ മനുഷ്യന് വിഭ്രാന്തി ഇല്ലാത്തത്, ആത്മീയമായിട്ടുള്ള ദൈവികമായിട്ടുള്ള ഒരു പാതയാണെന്ത്? ഈ
ഈ പറയുന്നത്. ഇവിടെ നിലയുറപ്പിച്ചത് കൃഷ്ണാവബോധത്തെ കുറിച്ച്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവർക്ക് ഭഗവത് ധാമത്തിലെത്തും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു പോകുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. അപ്പൊ ചിലവർക്ക് വളരെ പെട്ടെന്നാണ് എന്ത് അനുഭവപ്പെടുന്നത്? കൃഷ്ണാവബോധം അനുഭവപ്പെട്ടെന്ന് വരുന്നത്. ഉദാഹരണമാണ് ഖട്വാങ്ക മഹാരാജാവ്. ഭക്തി വിനോദ ഠാക്കൂർ ഈ 2ാമത്തെ അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവത്ഗീത ഉള്ളടക്കമായിട്ടാണ് ഈ 2ാമത്തെ അധ്യായത്തിന് പറയുന്നത്. അപ്പോൾ കൃഷ്ണാവബോധം പെട്ടെന്ന് തന്നെ അനുഭവപ്പെട്ട വ്യക്തിയാണ് ആര്? ഖട്വാങ്ക മഹാരാജാവ്. അതായത് ചെറിയൊരു സമയം കൊണ്ടാണ് ആർക്ക് കൃഷ്ണാവബോധം അനുഭവപ്പെട്ടത്? ഖട്വാങ്ക മഹാരാജാവിന്. അദ്ദേഹം ശക്തിമാനായിട്ടുള്ള അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു. അങ്ങനെ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം നടക്കുമ്പോ ആ യുദ്ധം